ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് 200 കോയിൻ കൊടുത്ത് നമ്മൾ ഐക്കോണിക്ക് പൊക്കാൻ പോവാണ്. വേറെ ആരുമല്ല, ഓണോനെയാണ് നമ്മൾ പൊക്കാൻ പോകുന്നത്. ഓണോ, ഐക്കോണിക് ഓണോ. കിട്ടിയാൽ കൊള്ളാം, കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. വീഡിയോ സ്റ്റാർട്ടാക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമുക്ക് ഓനെ 200 കോയിനുള്ളൂ. ആകെ 2 സാധാരണ ഞാൻ ഓണോനെ പറ്റി നിങ്ങൾക്ക് കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാം. പിന്നെ ഒരു കൗതുകത്തിൻ്റെ പുറത്ത് കറക്കാൻ പോകുന്നതാണ്. കിട്ടിയാലും കളിപ്പിക്കും. പിന്നെ ഉറപ്പായിട്ടും സ്റ്റാർട്ട് ചെയ്തൊക്കെ നോക്കിയിട്ട് വരാം. 1% ചാൻസ് ഉള്ളത്. സാധ്യത സൈൻ കൊടുക്കാം ഗൈസ്. യെസ് ബേസ് ഗൈസ്, ബേസ്. വൈറ്റ് ബോളോ സിൽവർ ഇല്ല അല്ലേ, മറ്റെന്താ ബ്രൗൺ ആണോ? അതോ ഏതെങ്കിലും ആയിരിക്കും കിട്ടുക. വൈറ്റ് ബോളായിരിക്കും കൂടുതലും ചാൻസ് കിട്ടുന്നത്. പിന്നെ ഓണോ ഗൈസ്, ലാസ്റ്റ് കോയിനാണ്. ഇത് കിട്ടുമോ ഇല്ലയോ എന്നറിയാം. ഒരു കൗതുകത്തിൻ്റെ പുറത്ത് തുറക്കുന്നതാണ് ഗൈസ്. ഐക്കോണിക് നോ. അപ്പോൾ തീർന്നു. വേറെ ആരെയും ഞാൻ ചോദിച്ചില്ല. ഐക്കോണിക് ഓണോനല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. വേറെ ഒരു പ്ലെയറിനെ ഞാൻ കൊണാമിയോട് ചോദിച്ചില്ല. അതുപോലും തരത്തില്ല കൊണാമി. ഓണോനെ പോലും തരത്തില്ല കൊണാമി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൻ കൂടി അമർത്തുക. അപ്പം ഗൈസ്, അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.